മഴക്കാലപൂർവ്വ ശുചീകരണം പോലും നടന്നില്ല. തൊടുപുഴ മാർക്കറ്റിൽ മാലിന്യങ്ങൾ അഴുകിയ നിലയിൽ. പച്ചക്കറി മത്സ്യ മാർക്കറ്റിലാണ് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. യഥാസമയം നീക്കം ചെയ്യാത്തത് മൂലം ഇവ അഴുകിയ നിലയിലും ആണ്. തൊടുപുഴ നഗരത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഏറ്റവും കൂടിയ തോതിലുള്ള വിനിമയം നടക്കുന്നത് പച്ചക്കറി മത്സ്യ മാർക്കറ്റുകളിലാണ്. സ്വാഭാവികമായും ഏറ്റവും മുന്തിയ ശുചിത്വ പരിഗണന നൽകേണ്ട ഇടങ്ങൾ ഇവയുമാണ്. എന്നാൽ മാർക്കറ്റ് ഇപ്പോൾ മലിനമായ നിലയിലാണ്. മത്സ്യ മാർക്കറ്റ് ഭാഗത്ത് മാലിന്യങ്ങൾ തള്ളുന്നതാണ് ഈ ഭാഗമെല്ലാം മലിനമാകാൻ കാരണം. ജൈവ അജൈവ മാലിന്യങ്ങൾ ഈ മേഖലയിൽ മിക്ക ഭാഗങ്ങളിലും കുമിഞ്ഞുകൂടി കിടക്കുന്നത് കാണാം. പ്ലാസ്റ്റിക്കും മറ്റ് പാഴ്വസ്തുക്കളും കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുന്നു ഇവിടെ കാണാൻ കഴിയും. ഇവ കത്തിക്കുന്നതിന് നിരോധനം നിലവിലുള്ളപ്പോഴാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ നിർബാധം കത്തിക്കുന്നത്. മലിനജലം ഒഴുകിപ്പോകാതെ ചെളിക്കുണ്ടായ നിലയിലാണ് ഈ ഭാഗം. ഉണക്കമീൻ കൊണ്ടുവരുന്ന ചാക്ക് പെട്ടികൾ ഇവയെല്ലാം ഇതേപോലെ ഇവിടെ തള്ളിയിട്ടുണ്ട്. ക്ലീൻ സിറ്റി എന്ന് കുട്ടിഘോഷിക്കുന്നുണ്ടെങ്കിലും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ തൊടുപുഴ ഇപ്പോഴും വേണ്ടത്ര പുരോഗതി കൈവരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്റെ കാഴ്ചക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ ഫൗണ്ടേഷൻ, ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.